ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് മുരിങ്ങയില കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അതിന് നല്ല സിമ്പിൾ ഉപ്പേരിയാണ്. അപ്പോൾ അതിന് ആദ്യമായിട്ട് തന്നെ എൻ്റെ സെഹ്റ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിന് ഇവിടെ മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഉണക്കമുളകാണ്, പച്ചമുളക് ഇതിൽ ഏഡ് ചെയ്യാൻ പാടില്ല. ഉണക്കമുളക് ഒരു 5-6 ഞാൻ ഇവിടെ കഴുകി വെച്ചു. പിന്നെ ഇത് വെളുത്തുള്ളിയാണ്, കൂടുതലും വെളുത്തുള്ളിയാണ് നമ്മൾ ഇതിലേക്ക് ഏഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചീരുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുമാണിത്. പിന്നെ ഉപ്പ്, അത് തയ്യാറാക്കി എടുക്കാനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഇനി നമുക്കിത് ഈ മുളകൊന്ന് ചെറുതായിട്ടൊന്ന് പീസ് ചെയ്ത് നമുക്കിത് എടുക്കണം. നമ്മുടെ മുരിങ്ങയില തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടി വെച്ചിരിക്കുന്നു. ഞാൻ തീ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യമായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ചീരുള്ളി എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി എത്രയും പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് എത്രയാണോ മുരിങ്ങയില എടുക്കുന്നതിന് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഈ വെളുത്തുള്ളി ഇടുമ്പോഴാണ് ഇതിന് ടേസ്റ്റിന് വ്യത്യാസം വരുന്നത്. നമ്മുടെ ഉള്ളി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് ഒരു ചുവന്ന കളറിലായി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഉണക്കമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്ത് ഉണക്കമുളക് കരിയാൻ ഇടവരുത്തരുത്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് നമ്മുടെ മുരിങ്ങയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ മുരിങ്ങയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ക്ലിയർ ഇല്ല എന്ന് ചിലരൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇത് ക്ലിയർ ഉണ്ടോ എന്ന് പ്രത്യേകം ഫ്രണ്ട്സ് എല്ലാം അറിയിക്കണം. അപ്പോൾ ഞാനിത് ക്യാമറ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. ഇനി ഉള്ള റിസൾട്ട് എല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുക. അപ്പോൾ ഇനി നമുക്കിത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. ഈ തേങ്ങയൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ നമുക്ക് തേങ്ങ ഉണ്ടാവില്ല. പിന്നെ പെട്ടെന്ന് നമുക്ക് ചോറിലേക്കൊരു മുരിങ്ങയില ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് വെച്ചിട്ടുണ്ടാക്കാനൊക്കെ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മുരിങ്ങയില ഇവിടെ റെഡിയായി വന്നിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.